എൻഡോസൾഫാൻ ദുരിതബാധിതർക്കായി നിർമ്മിച്ച വീടുകൾ എത്രയും വേഗം കൈമാറണമെന്ന് ഹൈക്കോടതി. ഉപയോഗിക്കാതെ നശിച്ചു തുടങ്ങിയ വീടുകൾ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കണം. ഈ മാസം അവസാനത്തോടെ നടപടികൾ ഉണ്ടാകണമെന്നും 30-ാം തീയതി ജില്ലാ കളക്ടർ കോടതിയിൽ നേരിട്ട് ഹാജരാകണമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവിട്ടു. ഏറ്റവും കൂടുതൽ എൻഡോസൾഫാൻ ദുരിതബാധിതരുള്ള എൺമകജയിലെ 36 വീടുകളാണ് ദുരിതബാധിതർക്ക് കൈമാറാനുള്ളത്. കളക്ടറെ ഏൽപ്പിച്ചിട്ടും 3 വർഷത്തിലധികമായി ഒന്നും നടന്നിട്ടില്ല. വീടുകൾ പലതും ഉപയോഗിക്കാനാകാത്ത അവസ്ഥയിലേക്കും എത്തി. ഇതോടെയാണ് വീടുകൾ നിർമ്മിച്ച സായി ട്രസ്റ്റ് ഹൈക്കോടതിയിലെത്തിയത്. കേസ് പരിഗണിച്ച കോടതി പരാതിയിൽ കഴമ്പുണ്ടെന്ന് വ്യക്തമാക്കി. നശിച്ചു തുടങ്ങിയ വീടുകൾ 24 ലക്ഷം രൂപ ലോണെടുത്ത് സായി ട്രസ്റ്റ് തന്നെ അറ്റകുറ്റപ്പണി നടത്തുകയാണിപ്പോൾ. കളക്ടറുടെ അലംഭാവം ഇനിയും തുടരാൻ അനുവദിക്കില്ലെന്ന് കോടതി വ്യക്തമാക്കി. ദുരന്ത നിവാരണ അതോറിറ്റിയെ കൊണ്ടുവേണമെങ്കിൽ ഈ വീടുകൾ പരിശോധിച്ച് താമസയോഗ്യമാണോ എന്ന് വ്യക്തമാക്കണം. അവിടേക്കുള്ള വഴി സൗകര്യമടക്കം എല്ലാം ലഭ്യമാക്കണം. ദുരിതബാധിതർ വർഷങ്ങളായി നീതിക്കായി കാത്തിരിക്കുകയാണെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവിൽ പറയുന്നു. മുൻപ് പലതവണ വാഗ്ദാനം നൽകിയെങ്കിലും അതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. അത് കോടതി മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് സമയബന്ധിതമായ ഇടപെടൽ നിർദ്ദേശിക്കുന്നത്. ഒരു നിശ്ചിത സമയം കോടതി അനുവദിക്കുകയാണെന്നും ഈ മാസം അവസാനത്തിനുള്ളിൽ ഇക്കാര്യങ്ങളൊക്കെ ചെയ്ത് അത് കോടതിയെ അറിയിക്കണമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവിൽ പറയുന്നു. നേരത്തെ കേസ് പരിഗണിക്കുമ്പോൾ 2 തവണ ഓൺലൈനായി ഹാജരായ കളക്ടർക്ക് ഇനി അത് അനുവദിക്കില്ല. പകരം 30-ന് കളക്ടർ നേരിട്ട് ഹാജരാകണമെന്നും കോടതി ഉത്തരവിൽ പറയുന്നു. റിപ്പോർട്ടർ PR പ്രവീണ, ഇൻ റിപ്പോർട്ടർ, തിരുവനന്തപുരം.